നമോ തസ്സ ഭഗവതോ അർഹതോ സമ്മാ സംബുദ്ധസ്സ. നമോ തസ്സ ഭഗവതോ അർഹതോ സമ്മാ സംബുദ്ധസ്സ. നമോ തസ്സ ഭഗവതോ അർഹതോ സമ്മാ സംബുദ്ധസ്സ. നമോ ബുദ്ധായ. ബൗദ്ധ സാഹിത്യത്തിലെ ഏറ്റവും മഹത്തായതും ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നതുമായ ധമ്മഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ധമ്മപദം. ഭഗവാൻ ബുദ്ധൻ തൻ്റെ 45 വർഷത്തെ ധമ്മപ്രചരണ കാലത്ത് വിവിധ സാഹചര്യങ്ങളിൽ ഭിക്ഷുക്കൾക്കും ഉപാസകർക്കും രാജാക്കന്മാർക്കും സാധാരണ ജനങ്ങൾക്കും നൽകിയ ഉപദേശങ്ങളിൽ നിന്നാണ് ധമ്മപദത്തിലെ ഗാഥകൾ രൂപപ്പെട്ടത്. ധമ്മപദം മനുഷ്യ ജീവിതത്തിനുള്ള പ്രായോഗിക മാർഗദർശകമാണ്. ധമ്മപദത്തിൽ ആകെ 423 ഗാഥകളുണ്ട്. അവ 26 വർഗങ്ങളായി ക്രമീകരിച്ചിരിക്കുന്നു. ആദ്യ വർഗമായ യമകവർഗം മനസ്സിന്റെ ശക്തിയും കർമ്മഫലവും വ്യക്തമാക്കുന്നു. യമകവർഗത്തിലെ ആദ്യ ഗാഥ ഇങ്ങനെയാണ്. മനോപുബ്ബംഗമാ ധമ്മാ മനോസേത്ത മനോമയ മനസാചേ പദുട്ടേന ഭാസതി വാ കരോതി വാ തദോനം ദുഃഖമന്വേതി ചക്കം വാ വഹദോ പദം. ധമ്മപദത്തിലെ ആദ്യ ഗാഥ തന്നെ ബുദ്ധന്റെ സമസ്ത ധമ്മോപദേശത്തിന്റെ ഹൃദയഭാഗമാണ്. മനുഷ്യന്റെ ജീവിതം പുറം ലോകം നിർണയിക്കുന്നതല്ല, അവന്റെ മനസ്സാണ് ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് എന്ന മഹത്തായ സത്യം ഈ ഗാഥ പഠിപ്പിക്കുന്നു. ഭഗവാൻ ആദ്യം പറയുന്നത് മനസ്സാണ് എല്ലാറ്റിൻ്റെയും മുൻഗാമി എന്നതാണ്. ഒരു പ്രവൃത്തിയും വാക്കും ചിന്തയുമില്ലാതെ ഉണ്ടാകുന്നില്ല. ആദ്യം മനസ്സിൽ ഒരു ചിന്ത ജനിക്കുന്നു. ആ ചിന്ത വാക്കായും പ്രവൃത്തിയായും മാറുന്നു. അതിനാൽ ജീവിതത്തിന്റെ ഗുണമേന്മ മനസ്സിന്റെ ഗുണമേന്മയെ ആശ്രയിച്ചിരിക്കുന്നു. മനസ്സാച്ച പതുട്ടേന എന്നാണ് ഭഗവാൻ ബുദ്ധൻ പറയുന്നത്. അതായത് ലോഭം, ദ്വേഷം, മോഹം തുടങ്ങിയ ക്ലേശങ്ങളാൽ മലിനമായ മനസ്സിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരമൊരു മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്കും അവനവന് തന്നെയും ദുഃഖം സൃഷ്ടിക്കും. അതിനാലാണ് ഭഗവാൻ ബുദ്ധൻ പറയുന്നത് ദുഃഖം അവനെ പിന്തുടരും എന്ന്. ചക്കം വാ വഹദോപദം, അങ്ങനെയാണ് അതിനോട് ഉപമിക്കുന്നത്. കാള വണ്ടി വലിക്കുമ്പോൾ ചക്രം കാളയുടെ കാൽപ്പാടിനെ പിന്തുടരുന്നത് പോലെ ദുഷ്ടചിന്തയിൽ നിന്ന് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായ ദുഃഖവും കർമ്മം ചെയ്തവനെ വിട്ടുപോകുന്നില്ല. ഈ ഗാഥ ബുദ്ധമതത്തിന്റെ ഒരു അടിസ്ഥാന സത്യം പ്രഖ്യാപിക്കുന്നു. ജീവിതത്തെ നിർണയിക്കുന്നത് നമ്മുടെ മനസ്സാണ്. മലിനമായ മനസ്സിൽ നിന്നുള്ള വാക്കുകളും പ്രവൃത്തികളും ദുഃഖത്തിന് കാരണമാകുന്നു. അതിനാൽ മനസ്സിനെ ശുദ്ധീകരിക്കുകയാണ് വിമോചനത്തിലേക്കുള്ള ആദ്യ പടി. സാധു സാധു സാധു.